ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫുൾ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചിക്കൻ ഫ്രൈ തയ്യാറാക്കിയിട്ടുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ രീതിയിലാണ് ഇതൊന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഞാൻ ഈ ചിക്കന് ഒരു 5 മണിക്കൂറോളം ഞാൻ മസാല തേച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1.5 കിലോൻ്റെ ഒരു ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി ചിക്കനുമ്മ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി വരട്ട് കൊടുത്തതാണ്. ഇനി ചിക്കനിന് മസാല തയ്യാറാക്കി എടുക്കണം നമുക്ക്. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഒരു വലിയ ചെറുനാരങ്ങ ഫുള്ളായി പിഴിഞ്ഞെടുത്തിട്ടുള്ള നീര്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുക്കിംഗ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ കുക്കിംഗ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തതിന് കഴിഞ്ഞതിന് ശേഷം ഈ മസാലയൊന്ന് നല്ലോണം നമുക്ക് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ചിക്കൻമേ തേച്ച് പിടിപ്പിക്കാനുള്ള മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മസാല നമ്മൾ ഇനി ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്നത് വരെ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ചിക്കനുമ്മേൽ വരട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും മസാല പെട്ടെന്ന് ഇറങ്ങി കിട്ടിക്കോളും. നമ്മൾ ഈ ചിക്കൻമേൽ മസാല തേച്ചിട്ട് 5-6 മണിക്കൂറിൻ്റെ അടുത്ത് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. എന്താ വെച്ചാൽ മസാല നല്ലോണം ചിക്കൻമേൽ പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തലേന്നൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഈ അരമണിക്കൂർ 1 മണിക്കൂറൊക്കെ നമ്മൾ ഈ ചിക്കൻമേ മസാല തേച്ചിട്ട് പൊരിച്ചെടുക്കുമ്പോൾ ചിക്കൻമേ അത്ര മസാല പിടിക്കില്ല. ഇതിപ്പം ഒരു 4-5 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഞാനിതിൻ്റെ മുന്നേ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. മസാല നല്ലോണം പിടിക്കണം ചിക്കൻമേ, അപ്പോഴാണ് ആ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ട നമ്മൾ ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും മസാല ഉഷാറാക്കി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 4-5 മണിക്കൂർ ഈ പാത്രത്തിൻ്റെ മുകളിൽ ഒരു കവർ ചുറ്റിയതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഒരു 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചിക്കന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ഇപ്പോൾ നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളെ ചിക്കനിൻ്റെ മുകളിൽ എപ്പോഴും എണ്ണ വേണം. ചിക്കൻ ഇങ്ങോട്ട് മുങ്ങി നിൽക്കണം ഈ എണ്ണയിൽ, എന്നാലേ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഫ്രൈ ആയി വരുള്ളൂ. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു 1.5 ലിറ്റർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഓയിൽ ഇപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഈ ചൂടായി വന്ന എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച ചിക്കന് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചിക്കൻ ഇടുന്നതിൻ്റെ മുന്നേ തീയൊന്ന് വളരെ കുറച്ച് വെക്കുക. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈമിന് തീ ഒരിക്കലും നമ്മൾ കൂട്ടി വെക്കരുത്. ചെറിയ തീയിൽ വെച്ചെടുക്കുമ്പോഴാണ് ചിക്കന് നല്ലോണം ഫ്രൈ ആയി വരുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഫുള്ള് തീയാണ്ട് കൂട്ടിയാൽ മസാല ഇങ്ങോട്ട് മുകൾ ഭാഗം കരിയും ചെയ്യും, ചിക്കനൊറ്റ ഉള്ളറ്റ വേകില്ല. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. ഇപ്പോൾ ചിക്കൻ്റെ ഒരു ഭാഗമൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. മറച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ, എണ്ണ മേത്തേക്കാകാതെ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ കണ്ടോ ചിക്കൻ്റെ ഒരു ഭാഗം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ അധികം കരിഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ ചെറിയ തീയിലാണ് ഇത് വെച്ചത്, അതുകൊണ്ട് നല്ല ചിക്കൻ വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗം ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പം ചിക്കൻ്റെ മറ്റേ ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് ഒന്ന് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.